ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് പുതിയൊരു രുചിക്കൂട്ടുമായിട്ടാണ്. കഴിഞ്ഞ തവണ ഇട്ടിരുന്ന വീഡിയോസുകൾ നിങ്ങൾ കാണുകയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തരികയും ചെയ്തതിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും തുടർന്നും ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുരുമുളക് രസമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ചേരുവകളെ ഒന്ന് പരിചയപ്പെടാം. ഈ രസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയായ കുരുമുളക്, 2 ചുള വെളുത്തുള്ളി, ഒരു അത്യാവശ്യത്തിന് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി, ഒരു 3 വറ്റൽമുളക്, ഇതിനാവശ്യമായ ഒരു ചെറിയ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഈ രസത്തിന് നമ്മൾ തക്കാളിയോ രസപ്പൊടിയോ ചേർക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമായ പുളിയാണ്, വാളൻ പുളിയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇത് പിഴിഞ്ഞ് വേണം നമുക്ക് രസത്തിൽ ചേർക്കാൻ. ഈ രസത്തിന് കായപ്പൊടിയല്ല ഞാൻ ചേർക്കുന്നത്, കായമാണ് ചേർക്കുന്നത്. കായപ്പൊടി ചേർത്താൽ രസത്തിന് അത്ര രുചി വരികയില്ല. ഒരു ചെറിയ കഷ്ണം കായം നമ്മൾ രസം തിളയ്ക്കുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. രസത്തിലിടുന്നതിനും വറവിടുന്നതിനും ആവശ്യമായ കരിയാപ്പിൻ്റെ ഇല. ഇനി നമുക്ക് ആവശ്യമുള്ളത് കടുകും വെളിച്ചെണ്ണയുമാണ്. അത് രസം വറവിടുന്നതിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനുള്ള വെള്ളം. ഇനി നമുക്ക് ഈ ചേരുവകൾ ഒന്ന് ചതച്ചെടുക്കാം. അതിനായി ഞാൻ ഈ ഉരളം ആണ് ഉപയോഗിക്കുന്നത്. ആദ്യമായി ഈ കുരുമുളകാണ് ഞാൻ ചതയ്ക്കാൻ പോകുന്നത്. കുരുമുളക് ചതയ്ക്കുക എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ടും പൊടിയണ്ട, ചെറിയ തോതിൽ ചതഞ്ഞു വന്നാൽ മതി. പിന്നെ നമുക്കിതിനാവശ്യമുള്ള കുരുമുളക് മാത്രം ചേർത്താൽ മതി. ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ നമ്മളിതിൽ ചുവന്ന മുളക് ചേർക്കുന്നില്ലാത്തതിനാൽ നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് തന്നെ ചേർത്തണം. അപ്പോൾ നമ്മുടെ കുരുമുളക് ഞാൻ ചതച്ചെടുത്തു. ഈ ഉരുളില്ലാത്തവർക്ക് മിക്സിയിലിട്ട് വേണമെങ്കിലും നമുക്കിത് ചതച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കുരുമുളക് നമുക്ക് രസം വെക്കാനുള്ള ചട്ടിയിലേക്ക് ഇടുകയാണ്. ചട്ടിയിലേക്കിട്ടു. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് അതൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും ചതച്ചെടുത്തു. അത് നമുക്ക് കുരുമുളകിട്ട പാത്രത്തിലേക്ക് ഇടാം. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി നമുക്കതിലേക്ക് ചതച്ചിടാം. നമ്മുടെ വെളുത്തുള്ളിയും ചതച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റാം. വെളുത്തുള്ളിയൊക്കെ ചെറുതായി ഒന്ന് പൊട്ടി വന്നാൽ മതി, ഓവറായി അരയണ്ട. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഈ 3 ചുമന്ന മുളകും കൂടി നമുക്കതിലേക്ക് ചതച്ചിടാം. മുളക് ചതഞ്ഞിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് രസം തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം സ്റ്റവ് ഓൺ ചെയ്യാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആവശ്യമായ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. കുറഞ്ഞ മഞ്ഞൾപ്പൊടി മതി. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസത്തിന് ആവശ്യമായിട്ടുള്ളത് കായവും പുളിയും കരിയാപ്പിൻ്റെ ഇലയുമാണ്. പുളി നമുക്ക് പിഴിഞ്ഞ് വേണം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഞാൻ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുവാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുറഞ്ഞ പുളി മതിയെങ്കിൽ കുറഞ്ഞ പുളി ചേർത്താൽ മതി. പുളി ആവശ്യാനുസരണം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്.
പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ഈ രസം ഉണ്ടാക്കുമ്പോൾ ഈ ചട്ടിയിൽ തന്നെ വേണം നമ്മളിത് പാകം ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റേതായ രുചിയും ഗുണങ്ങളും ഒന്നും കിട്ടുകയില്ല. പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുകയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കായം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കായവും ഇട്ട് കൊടുത്തു. ഇനി 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് നന്നായി രസമൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് വെന്ത് തിളച്ച് വരുമ്പോൾ തന്നെ രസത്തിൻ്റെ ഒരു മണം ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പം ഞാൻ ചെറിയ തീയിലോട്ട് ഇട്ട് വയ്ക്കുകയാണ്, തിളച്ച് വേവുന്നതിന് വേണ്ടിയിട്ട്. മൂടണ്ട, രസം മൂടി വെക്കാതെ നമുക്ക് വേവിച്ചാൽ മതി, തിളപ്പിച്ചാൽ മതി. ഇച്ചിരി ചെറു തീയിലിടാം. അപ്പോൾ നമ്മുടെ കുരുമുളക് രസം ഇവിടെ തിളച്ച് പാകമായി വെന്ത് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. നല്ല പാകമായിട്ടുണ്ട്. രസത്തിൻ്റേതായ ആ ഒരു മണം നന്നായി വരുന്നുണ്ട്. ഈ മണം കേട്ടാൽ തന്നെ നമുക്കിത് രുചിച്ച് നോക്കാൻ തോന്നും. ഇത് സാധാരണ ഒരു രസമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കേണ്ട. ഇതൊരു ഔഷധ ഗുണമുള്ള രസം തന്നെയാണ്. ഇത് നമുക്ക് ശരീരവേദന, ജലദോഷം, പനി എന്നിവയുള്ളപ്പോഴൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് നമ്മുടെ തൊണ്ടയടപ്പ് ഒക്കെ മാറുന്ന ഒരു രസമാണിത്. ഇത് നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കണം. ഇനി നമുക്ക് ഈ രസം ഒന്ന് വറവിടാം. രസം വറവിടാൻ നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്ത് ഇതിന് ശേഷം നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറഞ്ഞ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടുക് പൊട്ടി വന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കാം. ചെറിയുള്ളി ചെറുതായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ 2 വറ്റൽമുളക് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്നുകൂടി ഇളക്കാം. വറ്റൽമുളക് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായി ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. വറവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ രസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് രസം ഒന്നുകൂടി ഇളക്കി നോക്കാം. രസം പാകമായി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പാകമായ രസം ഞാൻ അടച്ചു വെക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇത് ഉപയോഗിക്കണം. ഇതൊരു ഔഷധക്കൂട്ടായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായി കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്സ് നമുക്ക് വിലപ്പെട്ടതാണ്.